ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് രജിന. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡെയറി മിൽക്ക് കൊണ്ടുണ്ടാക്കുന്ന നല്ലൊരു ചോക്ലേറ്റ് മിൽക്ക് ഷേക്കാണ്. അത് ഉണ്ടാക്കുന്നത് എൻ്റെ മക്കൾ അമ്പാടിയും ബിച്ചുവും കൂടി ചേർന്നാണ്. അപ്പോൾ നമുക്ക് അവരെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിനാവശ്യമായ സാധനങ്ങൾ ഡെയറി മിൽക്ക്, പാൽ, പൊടിച്ച പഞ്ചസാര, പിന്നെ വാനില ഐസ്ക്രീം. അപ്പോൾ അവരെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അവരവിടെ റെഡിയായി നിൽക്കുകയൊക്കെയാണ്. ഡെയറി മിൽക്കൊക്കെ തട്ടി ഇടിയാണ്. ഡെയറി മിൽക്ക് ഇത്രയും വേണ്ട, ഒരു 4-5 മതി. പിന്നെ ഇത്രയും വെറുതെ ഇട്ടിരിക്കുന്നതേ ഉള്ളൂ, ഒരു 4-5 എടുത്താൽ മതി. അവരതങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയാണ്. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. എന്നിട്ട് അത് അരച്ചെടുക്കാം, അല്ലെങ്കിൽ പൊടിച്ചെടുക്കാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. മിൽക്ക് അരച്ചത് പഞ്ചസാര പൊടിച്ചത് പഞ്ചസാര ആവശ്യത്തിന് അവരവരുടെ ഇഷ്ടമുള്ള കണക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അന്നേരം അതിനൊരു 200 ml പഞ്ചസാര അത്രയും ചേർക്കാം. ഐസ് പാലൊഴിക്കണം. വെള്ളം കൂടി ചേർക്കണം. വനില ഐസ്ക്രീം 2 സ്പൂൺ മതി. അവർ കുട്ടികളല്ലേ, അവർക്ക് ഇഷ്ടമായതുകൊണ്ട് അവർ ഇച്ചിരി കൂടുതൽ ചേർത്തന്നേ ഉള്ളൂ. 2 സ്പൂൺ മതി. മിക്സ് ചെയ്യണം. ചെയ്യുവാണ്. നമ്മുടെ ഡെയറി മിൽക്ക് ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് റെഡി ആയിരിക്കുകയാണ്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് മാറ്റാം. എൻ്റെ അനിയത്തിമാരെയും കൂടെ വിളിക്കാം. അവരൊക്കെ എങ്ങനെ ഇതിന്റെ ടേസ്റ്റ് എന്ന് അറിയാൻ പറ്റൂലേ. അവരമേതശേ